Hi friends, welcome back to my channel. Appa naan innu vannittullathu cabbage thoranne recipe aayittanu. Appa namukku ellavarkku ariyam eluppathil thayyaraakkan pattuna oru thoranaanu cabbage thoranne. Appa namukku adinte ingredientsum adengane thayyaraakkanullathu nokkam. ആദ്യം നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് കുറച്ചധികം ക്യാബേജ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചത്. അല്ലെങ്കിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഇവിടെ ഞാൻ 2 പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അത് ഇവിടെ ഞാൻ 8 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് ഇത് ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് കുറച്ചൊന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാബേജ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യലായിരിക്കും നല്ലത്. കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കട്ട് ചെയ്തിട്ട് ഇത് കഴുകിയിട്ട് ഞാൻ ഇതൊരു അരിപ്പിയിൽ ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം നമ്മുടെ ഈ ഒരു ക്യാബേജിൻ്റെ ഒരു വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അരിപ്പിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ക്യാബേജ് ഒരു 1/2 കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 5 ടേബിൾ സ്പൂൺ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് അടച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു സെർവ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ക്യാബേജ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അതുപോലെ നമ്മളിതിലേക്ക് ചെറിയുള്ളിയൊക്കെ ചേർത്തതുകൊണ്ട് അതിൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ ടേസ്റ്റും ഒക്കെ വേറെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക് യു.